പുരാതന കാലത്തെ അപേക്ഷിച്ച് ഇപ്പോഴത്തെ യുവജനങ്ങൾക്ക് കൃഷിയെക്കുറിച്ച് കൂടുതലൊന്നും അറിയത്തില്ല. കാരണം കുട്ടികളെ കൂടുതൽ കൃഷിയെക്കുറിച്ച് പഠിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളൂ. എല്ലാ മാതാപിതാക്കളും ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ മകൻ ഞാൻ കഷ്ടപ്പെട്ട അത്രയും കഷ്ടപ്പെടരുത്, ഞങ്ങളുടെ ജീവിതത്തിൽ വന്ന ദുരിതാനുഭവങ്ങളൊന്നും അവർക്ക് ഉണ്ടാകരുത് എന്നുള്ളൊരു ചിന്തയാണ് അവർക്കുള്ളത്. ഞാനും എൻ്റെ മക്കളെയും ഞാൻ ആദ്യകാലങ്ങളിൽ ഞാനും അങ്ങനെ ചിന്തിച്ചിരുന്ന ഒരാളാണ്. പക്ഷേ പാരമ്പര്യമായിട്ട് കാർഷിക കുടുംബത്തിലുള്ളവരായിരുന്നുവെങ്കിലും മക്കളെ ഇംഗ്ലീഷ് പഠനങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്ക് വിടുകയും നല്ല വിദ്യാഭ്യാസത്തിന് വേണ്ടി പ്രോത്സാഹിപ്പിക്കുകയും സ്കൂൾ വിട്ടു വന്നാൽ ഉടനെ തന്നെ LKG സ്റ്റുഡൻ്റ് ആണെങ്കിൽ പോലും അവരുടെ അതാത് ദിവസത്തെ പാഠങ്ങൾ പഠിപ്പിച്ച് ഇംഗ്ലീഷിന് പ്രാവീണ്യം നേടാനുള്ള ഒരു പ്രത്യേകതയാണ് എല്ലാ പേരൻസിനും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് മക്കളെ പുറത്തേക്ക് ഇറക്കാതെയും ചെളി പറ്റാതെയും മണ്ണ് പറ്റാതെയും ചെടികളെക്കുറിച്ച് പരിചയപ്പെടുത്താതെയും ഒക്കെ വളർത്തി വന്ന ഒരു സാഹചര്യം നമുക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു 10 വർഷക്കാലമായിട്ട് എനിക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട്, കാർഷിക മേഖലയിൽ കൂടുതൽ പുരോഗതി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് സ്കൂൾ തലങ്ങളിലും പള്ളികളിലും ചെറിയ ചെറിയ ഗ്രൂപ്പുകളിലുമൊക്കെ ഒരു പ്രത്യേക രീതിയിലുള്ള കൃഷി രീതികളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് കുട്ടികളെ എന്താണ് പച്ചക്കറി, എന്താണ് തെങ്ങ്, എന്താണ് മാവ്, ഏതെല്ലാം സൈസ് ചെടികളുണ്ട്, ഏതെല്ലാം ഔഷധ ചെടികളുണ്ട്, മാനുഷിക ആവശ്യത്തിന് ഇതെന്തെല്ലാം ഏത് രീതിയിലെല്ലാം ഉപയോഗിക്കാം, ഏത് രീതിയിലുള്ള ഭക്ഷണങ്ങൾ കഴിച്ചാൽ ഏതെല്ലാം അസുഖങ്ങൾക്ക് വ്യത്യാസം വരുത്താം, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഇപ്പോൾ പാഠ്യപുസ്തകങ്ങളിൽ പഠിപ്പിക്കുന്നുണ്ട്. സ്കൂളുകളിൽ ചെറിയ ചെറിയ ചെടികളൊക്കെ നട്ടും പച്ചക്കറി നട്ടും എല്ലാം പിള്ളേർക്കൊരു പ്രത്യേക പ്രോത്സാഹനം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ പഴയ രീതിയെ അപേക്ഷിച്ച് ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണെങ്കിൽ പോലും അവർക്ക് കൃഷികളെക്കുറിച്ച് പ്രാക്ടിക്കലും തിയറിയും ഒരുപോലെ പോകുന്നതുകൊണ്ട് മിക്ക കുട്ടികൾക്കും ഇപ്പോൾ അറിവുണ്ടെന്നാണ് ഞാനിപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത്. പല രീതിയിലുള്ള മാസികകളും ഇപ്പോഴത്തെ കുട്ടികൾക്ക് പ്രചോദനം നൽകുന്നുണ്ട്. അതുകൊണ്ട് സ്റ്റഡി ടൂറുകൾ, കർഷകർക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് സ്റ്റഡി ടൂറുകളൊക്കെ ഉണ്ട്. കൊച്ചുകുട്ടികൾക്ക് സ്കൂളുകളിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിവ് പകരുന്നതിന് വേണ്ടിയിട്ട് ഓരോ അവർ മാറ്റിവെച്ച് ടീച്ചേഴ്സും കൂടെ താല്പര്യം കൊടുത്തുകൊണ്ട് ടീച്ചേഴ്സ് മുന്നിൽ നിന്നുകൊണ്ട് അവരെ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. കൂടുതൽ വ്യവസായ അടിസ്ഥാനത്തിൽ പോലും ചില സ്കൂളുകളിലൊക്കെ പച്ചക്കറി ഉൽപ്പാദിപ്പിച്ച് വിൽക്കുന്നുണ്ട്. ഇപ്പോഴത്തെ നമ്മുടെ മന്ത്രിയാണെങ്കിൽ പോലും നല്ല സഹകരണമുള്ള ഒരു വ്യക്തിയാണ്. ഒത്തിരി കുട്ടികൾക്ക് പ്രോത്സാഹനം കൊടുക്കുന്നുണ്ട്. വിത്തുകൾ മാസികകൾ വഴി വിത്തുകൾ കൊടുക്കുന്നു. അതുപോലെ വിത്തുകൾ സ്കൂളിലേക്ക് വിത്തുകൾ കൊടുക്കുന്നു. വിത്ത് സൂക്ഷിക്കുന്നത് എങ്ങനെയെന്ന് പഠിപ്പിക്കുന്നു. ആ വിത്ത് മുളയ്ക്കുമ്പോൾ മുതൽ എത്ര നാൾ കൊണ്ട് മുളച്ച് വിളവെടുക്കാമെന്ന് പഠിപ്പിക്കുന്നു. അങ്ങനെയുള്ള പ്രോത്സാഹനങ്ങൾ സ്കൂളിൽ കൊടുക്കുന്നതുകൊണ്ട് ഇപ്പോഴത്തെ തലമുറയ്ക്കും ഒരു കാർഷിക മേഖലയെക്കുറിച്ച് ഒരു അറിവ് ഉണ്ടാകുകയും അവർക്ക് പഠിക്കാനായിട്ടുള്ളൊരു താല്പര്യം ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്. അത് പ്രത്യേകിച്ചും എല്ലാം മാതാപിതാക്കൾക്കും കർഷകരായിട്ടുള്ള മാതാപിതാക്കൾക്കും അത് മക്കൾ സ്കൂളിൽ നിന്ന് പഠിച്ചുകൊണ്ട് വരുമ്പോൾ അവരുടെ സംശയം ചോദിക്കുമ്പോൾ സംശയം പറഞ്ഞു കൊടുക്കാനുള്ളൊരവസരവും, അതുപോലെ തന്നെ മാതാപിതാക്കൾ ഇന്നത്തെ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ ആരോട് സംസാരമില്ലാത്ത ഒരവസ്ഥയാണ്. അപ്പൻ, അമ്മ, മകൻ, അങ്ങനെ ഒരു കൂട്ടായ്മയില്ല, സംസാരമില്ലാത്ത ഒരവസ്ഥയാണ് ഇന്നത്തെ ജീവിത സാഹചര്യങ്ങൾ. ഈ തിരക്കുള്ള കമ്പ്യൂട്ടർ യുഗമല്ലേ. അപ്പോൾ പിന്നെ ഈ കാർഷിക മേഖല എന്ന് പറയുന്നത് മാതാപിതാക്കളുടെ പ്രഷർ കുറയാനായിട്ട് ഒത്തിരി നല്ലതാണ്. അവർക്ക് തമ്മിൽ സംസാരിക്കാൻ ഒരു അവസരം കിട്ടാനും ഈ കാർഷിക മേഖല ഒത്തിരി നല്ലതാണ്. നാം കുഴിച്ചിട്ട ചെടി അത് വളർന്നു എന്നതേ ഞാൻ കുഴിച്ചിട്ടത് കണ്ടോ, വളരുന്നത് കണ്ടോ എന്ന് പറയാൻ ഇപ്പോഴത്തെ മാതാപിതാക്കൾ പ്രായമായിരിക്കുന്ന ആരും വേണ്ടാത്തൊരവസ്ഥയിലോട്ട് റിട്ടയർഡായ ഉദ്യോഗസ്ഥന്മാർ ഓഫീസേഴ്സ് എല്ലാം ഇരിക്കുമ്പോൾ അവർക്ക് രണ്ടുപേരും കൂടെ ഇരിക്കുന്ന സമയത്താണ് ഒരു ചെടി നട്ടു അത് വളരുന്നത് നോക്കിയിരിക്കാനായിട്ട് കാർഷിക മേഖല ഒത്തിരി പ്രോത്സാഹനം നൽകുന്നു. ഗ്രോ ബാഗൊക്കെ ഗവൺമെൻറ് കൊടുക്കുക, അതിനകത്ത് വിത്തോടുകൂടി കൊടുക്കുക, ചെടിയോടുകൂടി കൊടുക്കുക, അതൊക്കെ നട്ട് അതിൻ്റെ വളങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഒന്നും അറിയത്തില്ലാതിരുന്ന ഓഫീസേഴ്സിന് പോലും, കാർഷിക മേഖല എന്താണെന്ന് അറിയത്തില്ലായിരുന്ന ഓഫീസേഴ്സ് പോലും ഇങ്ങനെ മുറ്റത്ത് ചെടികൾ ചാക്കിനകത്തോ അല്ലെങ്കിൽ ഗ്രോ ബാഗിനകത്തൊക്കെ ചെടികൾ നട്ട് അവയുടെ വളർച്ച നോക്കിക്കണ്ട് അവരുടെ ഉൽപ്പാദനം എടുത്ത് വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക. സ്ത്രീകൾക്കാണേലും ഭർത്താക്കന്മാരെ സഹായിക്കാനായിട്ട് വലിയൊരു അനുഗ്രഹപ്രദമായൊരു സംഭവമാണ് കൃഷി. നേരത്തെ എല്ലാം കടയിൽ പോയി വാങ്ങ എന്ന് പറഞ്ഞ് ഭർത്താവിനെ ശല്യം ചെയ്തുകൊണ്ടിരുന്ന ഭാര്യമാർ സാമ്പത്തിക കാര്യത്തിലും കൂടി ഒരു ലാഭം ഉണ്ടാക്കാൻ ഭർത്താവിനെ സഹായിക്കുക എന്നുള്ളതും ഈ കാർഷിക മേഖല കൊണ്ട് നല്ലൊരു ഉദാഹരണം തന്നെയാണ്. ഒരു ചീനി, ഒരു വഴുതന, ഒരു വെണ്ട, ഒത്തിരി ഒന്നും കൃഷി ചെയ്യാൻ ഞാൻ ആരുടെടുത്തും പ്രോത്സാഹനം കൊടുക്കാറില്ല. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ എപ്പോൾ കണ്ടാലും പറയും, ഒരു ചെടിയെങ്കിലും വയ്ക്ക്, ഒരു ചെടിയെങ്കിലും കുഴിച്ചിടും, നമുക്ക് നല്ല ഭക്ഷണം കഴിക്കാമല്ലോ എന്ന